ആലപ്പുഴയിൽ ബിജെപി നേതാവ് രഞ്ജിത് ശ്രീനിവാസനെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട് അരും കൊല ചെയ്തിട്ട് ഇന്ന് ഒരാഴ്ച തികയുന്നു. ഗൂഢാലോചനയിൽ പങ്കാളികളായ അഞ്ചു പേരെ മാത്രമാണ് പോലീസ് ഇതുവരെ പിടികൂടിയത്. അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്നാണ് ഉയരുന്ന ആവശ്യം. ഒബിസി മോർച്ച സംസ്ഥാന സെക്രട്ടറി രഞ്ജിത് ശ്രീനിവാസനെ എസ്ഡിപിഐ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ കൊലപ്പെടുത്തിയിട്ട് ഇന്നേക്ക് ഒരാഴ്ചയായി. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 6:30 രഞ്ജിത്തിന്റെ വീട്ടിൽ കടന്ന അക്രമി സംഘം കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. 6 ബൈക്കുകളിലായി 12 അംഗ അക്രമി സംഘം രഞ്ജിത്തിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങിയതും കൃത്യം കഴിഞ്ഞ് പല ദിശയിലേക്ക് മടങ്ങുന്നതുമായ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. പ്രതികൾ സഞ്ചരിച്ച 2 ബൈക്കുകളും കണ്ടുകെട്ടി. പ്രതികളെ തിരിച്ചറിഞ്ഞെങ്കിലും ഇവർ കേരളം വിട്ടതായാണ് പോലീസ് ഭാഷ്യം. ഇവർക്കായി ഇതര സംസ്ഥാനങ്ങളിൽ തിരച്ചിൽ സജീവമാണെന്ന് മാത്രമാണ് പോലീസിന് പറയാനായത്. അതിനുവേണ്ടി നമ്മുടെ ടീം പുറത്ത് പോയതാണ്. കുറച്ച് ലീഡ്സ് ഉണ്ട് നമ്മുടെ. ഇത് എല്ലാവരും മുങ്ങിപ്പോയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാവരും പ്രൊട്ടക്ഷനിൽ ഉണ്ട്, മുങ്ങിപ്പോയതാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് ക്ലൂസ് ഉണ്ട്. അതിനുവേണ്ടി ടീംസ് പുറത്ത് പോയതാണ്. ഞങ്ങൾ കൂടുതൽ ശ്രമികരുണ്ട്. അത് കിട്ടും, അവിടെ യാതൊരു ഡൗട്ട് ഇല്ല. എല്ലാവരും അറസ്റ്റ് ചെയ്യും. SDPI നേതാവിനെ അജ്ഞാത സംഘം കൊലപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു രഞ്ജിത്തിന്റെ നേരെയുള്ള ആക്രമം. 2 കൊലപാതകങ്ങൾ നടന്ന് കേരളം തികഞ്ഞ ജാഗ്രതയിൽ നീങ്ങവെയാണ് പ്രതികൾ ഇതര സംസ്ഥാനത്തേക്ക് കടന്നത്. പ്രതികളെ പിടികൂടുന്നതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതര അനാസ്ഥ ഉണ്ടായതായാണ് ആക്ഷേപം. പ്രതികൾക്ക് പോലീസിൽ നിന്ന് പോലും സഹായങ്ങൾ ലഭിക്കുന്നതായി രഹസ്യാന്വേഷണ വിഭാഗവും കണ്ടെത്തി. അതിനാൽ തന്നെ കേരള പോലീസിനെ മാറ്റി നിർത്തി അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്ന രഞ്ജിത്തിന്റെ കുടുംബവും സംഘപരിവാർ സംഘടനകളും ഒരേപോലെ ആവശ്യപ്പെടുന്നു. ജനം, ആലപ്പുഴ.